ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമുക്കൊക്കെ അറിയാം, ഏത് സീസണിലാണെങ്കിലും പനി വന്നു കഴിഞ്ഞാൽ മെഡിസിനൊക്കെ കഴിച്ച് നമുക്ക് പനി മാറും. പക്ഷേ ചുമ അങ്ങനെ തന്നെ നിൽക്കാറാണുള്ളത്. കുട്ടികൾക്കും മുതിർന്ന ആൾക്കാർക്കും പകലും രാത്രിയിലും ഒക്കെ ഇതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഈ ചുമയ്ക്ക് വളരെ എഫക്റ്റീവായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കഫ് സിറപ്പാണ് ഞാനിന്ന് ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. പനിക്കൂർക്കയുടെ ഇലയാണ് ഞാനിതിനായിട്ട് എടുക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഞവരയില എന്നും പറയാറുണ്ട്. 2-3 ഇല മതി ഒരു നേരത്തെ കഫ് സിറപ്പ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ കഫ് സിറപ്പ് ഉണ്ടാക്കാനായിട്ട് 1 ടീസ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പനിക്കൂർക്കയുടെ ഇല. വലിയ ഇലയാണെങ്കിൽ 2 ഇല മതി, ചെറിയ ഇലയാണെങ്കിൽ നമുക്കൊരു 3 ഇല എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വലിപ്പമുള്ള ഒരു സ്പൂൺ എടുത്തിട്ട് അതിൽ തന്നെയാണ് ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിലോട്ട് ആദ്യം നമ്മൾ നെയ്യ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചൂടാവുമ്പോൾ 2-3 പനിക്കൂർക്കയുടെ ഇല ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് സെക്കൻഡ്സ് ഒന്ന് ജസ്റ്റ് വഴറ്റി കൊടുക്കണം. ആ ഇലയുടെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അത്രയേ ഉള്ളൂ പ്രോസസ്സ്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പനിക്കൂർക്കയുടെ ഇല പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് ഈ നെയ്യിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ ഇല അങ്ങ് മാറ്റാം. അപ്പോൾ നമ്മുടെ കഫ് സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു നേരത്തേക്കുള്ള ക്വാണ്ടിറ്റിയാണ് നമ്മളിപ്പോൾ ഇവിടെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. നല്ല ചുമയുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു നേരം ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ തന്നെ വളരെ നല്ല റിസൾട്ട്സ് കിട്ടാനായിട്ട് തുടങ്ങും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.